Hello everyone, welcome back to my channel Tasty Toasty Life. എൻ്റെ പേര് ദിവ്യയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറ്, പിന്നെ ചെറിയ ചെറിയ ടിപ്സ്. ഇപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് മണമൊക്കെ വരുന്നുണ്ട്, അതെങ്ങനെ മാറ്റാൻ പറ്റും, അതേപോലെ ഫ്രിഡ്ജിൽ നിന്ന് മണം വരാണ്ടിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളും, പിന്നെ ചില ഏരിയാസ് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ വിട്ടുപോകും, അതല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഏരിയാസൊക്കെ എങ്ങനെ നമുക്ക് ഈസിലി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. സോ വീഡിയോ തീർച്ചയായിട്ടും ഫുള്ള് കാണുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ എന്തായാലും ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. സോ ഇനി നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഒരു നല്ല തുണി, മൈക്രോഫൈബർ ക്ലോത്ത് ആണെങ്കിൽ അങ്ങനെ, ഇത് നോർമൽ തുണിയാണ്. പിന്നെ വിനെഗർ, അതേപോലെ ഡിഷ് വാഷ് ലിക്വിഡ്, പിന്നെ വെള്ളം, പിന്നെ അതേപോലെ തന്നെ ഒരു ബ്രഷും, പിന്നെ ഒരു കോട്ടൺ ബഡുമാണ് വേണ്ടത്. കോട്ടൺ ബഡ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, ബ്രഷ് ഉണ്ടായാലും മതി. ഞാനിവിടെ മോളുടെ പഴയൊരു ബ്രഷാണ് എടുത്തിരിക്കുന്നത് ക്ലീൻ ചെയ്യാനായിട്ട്. സോ ഞാനെപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് ഒരു സൊല്യൂഷൻ ആക്കിയിട്ടാണ്. അത് ഞങ്ങൾക്കും പ്രിപ്പയർ ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡും, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വിനെഗറും ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. ഏത് ഡിഷ് വാഷ് ലിക്വിഡ് ആയാലും പ്രശ്നമില്ല കേട്ടോ. ഇത് ഈ ഒരു സൊല്യൂഷൻ ആക്കി ചെയ്യുമ്പോൾ നന്നായിട്ട് നല്ല ക്ലീനും ആവും ഫ്രിഡ്ജ്. നല്ലൊരു ഒരു പുത്തനൊരു ഫീലാണ് നമുക്ക്. സോ ഇതിൽ ഇനി തുണി മുക്കി നമുക്ക് ക്ലീൻ ചെയ്യാം. വിനെഗർ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ അതൊരു നാച്ചുറൽ ഡിസിൻഫെക്റ്റൻറ്റ് സൊല്യൂഷനും കൂടെയാണ്. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ സൊല്യൂഷൻ ഒഴിച്ച് യൂസ് ചെയ്യാം. ഇനി ഫസ്റ്റ് സ്റ്റെപ്പിന് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഫ്രിഡ്ജ് അൺപ്ലഗ് ചെയ്യുക. കാരണം ഇതുകൊണ്ട് എനർജി കൺസംഷനും കുറയും, അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് ലോഡും വരില്ല. സോ ഇതെപ്പോഴും ചെയ്യാം. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ആദ്യം താഴെ ഫ്രിഡ്ജിൻ്റെ ഏരിയ ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിൻ്റെ ഏരിയ ക്ലീൻ ചെയ്യാം. പിന്നെ എല്ലാ സാധനവും മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ അത്യാവശ്യം ഇപ്പോൾ പുറത്ത് വെച്ചാൽ കേടാവുന്ന സാധനങ്ങളെല്ലാം ഫ്രീസറിലേക്കും എടുത്ത് വയ്ക്കുക, എന്നിട്ട് ക്ലീൻ ചെയ്യാം. ഇതാണ് എൻ്റെ ഷെൽഫ്, താഴത്തെ ഫ്രിഡ്ജിൻ്റെ ഷെൽഫ്. ഇപ്പോൾ ഷെൽഫ് അത്ര ഒരു കേടില്ല, അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഊരിയെടുത്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് തിരിച്ചു വയ്ക്കും. അതല്ല നിങ്ങൾക്കിപ്പോൾ നല്ലോണം ഇപ്പം സ്മെല്ലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് മേലെ ശകലം ഒന്ന് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ്സ് വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അപ്പോൾ മണമൊക്കെ പൊക്കോളും. പിന്നെ നമ്മൾ ഈ സൊല്യൂഷനും കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങനത്തെ ഈ ഷെൽഫൊക്കെ കയറ്റി വെക്കുന്ന ഈ ഏരിയയിലൊക്കെ നല്ലോണം ചളി ഉണ്ടാവും. അത് നമ്മൾ ഈ ഷെൽഫ് ഊരി മാറ്റുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നന്നായിട്ട് ആ സൊല്യൂഷൻ വെച്ച് തുടയ്ക്കുക. പിന്നെ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ വെൻറ്റിലൊന്നും സ്പ്രേ ചെയ്യരുത്, അത് ശ്രദ്ധിക്കുക എപ്പോഴും. എന്നിട്ട് നന്നായിട്ട് എല്ലാവിടെയും തുടച്ചെടുക്കുക. വേണമെങ്കിൽ താഴെ ഒരു പേപ്പർ വിരിച്ചാൽ ഇച്ചിരി എളുപ്പമുണ്ടാവും. എന്തെങ്കിലും പൊടിയോ ചളിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് തട്ടിയിടാം. നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നിങ്ങളിപ്പം മാറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടെ എളുപ്പമുണ്ടാകും ക്ലീനിങ്ങിന്. അത് ജസ്റ്റ് അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഷെൽഫ് അത്രയ്ക്ക് വൃത്തികേടാവില്ല. പിന്നെ ഞാൻ ബ്രഷ് യൂസ് ചെയ്യാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ചെറിയ സ്ഥലങ്ങളുണ്ടല്ലോ നമ്മൾ വെച്ചാൽ അത്ര വൃത്തിയാവാത്ത അവിടെ ഇങ്ങനെ ബ്രഷും വെച്ചോ അല്ലെങ്കിൽ ബഡ്സ് വെച്ച് ക്ലീൻ ചെയ്താൽ, ബ്രഷ് വെച്ചായാൽ ഇച്ചിരി കൂടി നന്നായിട്ട് ക്ലീൻ ആവും. എന്നിട്ട് അത് നന്നായിട്ട് തുടച്ചെടുക്കുക. എപ്പോഴും ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ സാധനങ്ങൾ ഏറ്റവും കുറവുള്ള ദിവസം നോക്കി ചെയ്യുക, എന്നാൽ ഇച്ചിരി കൂടെ നമുക്ക് എളുപ്പമുണ്ടാവും. എനിക്ക് ഇവിടെ ഈ ഒരു ഷെൽഫ് എനിക്ക് അത്ര തേടില്ല, അതുകൊണ്ട് ഞാനിത് ഊരിയെടുക്കുന്നില്ല. ജസ്റ്റ് നമ്മുടെ സൊല്യൂഷൻ വെച്ച് നന്നായിട്ട് നീറ്റായിട്ടൊന്ന് തുടച്ചെടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇച്ചിരി കൂടെ നല്ല ടഫായിട്ടുള്ള സ്റ്റെയിൻസ് ഉണ്ട് ഈ സൊല്യൂഷൻ വെച്ച് പോകുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ, ഒരു നാരങ്ങയുടെ ഒരു പകുതി കഷ്ണം ബേക്കിംഗ് സോഡയിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് അത് ആ ടഫായിട്ടുള്ള സ്റ്റെയിനിൻ്റെ മേലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഉരച്ചിട്ട് ഒരു 10 മിനിറ്റ്സിന് ശേഷം അത് കഴുകി നോക്കൂ. അത് അപ്പം ക്ലീൻ ആയി കിട്ടും നിങ്ങൾക്ക്. അതേപോലെ ഇങ്ങനത്തെ ചെറിയ ഏരിയാസൊക്കെ ഇങ്ങനെ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യുക. എപ്പോഴും വിനെഗറോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ യൂസ് ചെയ്താൽ സ്റ്റെയിൻസും മാറിക്കിട്ടും.
അതേപോലെ മണവും മാറിക്കിട്ടും. സോ ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന തുണീൻ്റെ അറ്റുണ്ടല്ലോ, അതിൻ്റെ അരികു വെച്ച് ഒന്ന് തുടച്ചാൽ നല്ല വൃത്തിക്ക് കിട്ടും. ഞാനിപ്പോൾ ഏറ്റവും അവസാനത്തെ ഷെൽഫ് ഊരി മാറ്റി. അപ്പോൾ ഷെൽഫിൻ്റെ സൈഡിലത്തെ ആ ബെൻഡിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചളി വന്ന് നിൽക്കുന്നത്. ബ്രഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഡിഫിക്കൽട്ട് ഏരിയാസൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കോർണേഴ്സും അതൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ. സോ ഇങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇവിടെ എൻ്റെ ക്രിസ്പർ ബോക്സാണ് വരുന്നത്. അപ്പോൾ ഞാൻ അതും എടുത്ത് മാറ്റി വെച്ചു. പച്ചക്കറിയെല്ലാം എന്തായാലും പുറത്ത് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ബോക്സും കൂടെ ഷെൽഫിൻ്റെ കൂടെ തന്നെ കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി വയ്ക്കുക. നിങ്ങളെപ്പോഴും ഷെൽഫും ഇങ്ങനത്തെ ഈ ബോക്സൊക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഉണങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് തിരിച്ച് കയറ്റി വയ്ക്കാൻ പാടുള്ളൂ. സോ നമ്മളിപ്പോൾ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത ഏരിയാസൊക്കെ നല്ല പ്രോപ്പറായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. സോ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എത്ര ക്ലീൻ ആയിട്ടുണ്ട് ഫ്രിഡ്ജെന്ന്. എപ്പോഴും ഈ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ വിനെഗർ സൊല്യൂഷൻ യൂസ് ചെയ്താൽ ഫ്രിഡ്ജ് നല്ല ക്ലീനായി കിട്ടും. പിന്നെ നമ്മൾ എപ്പോഴും വിട്ടു പോകുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ ഈ താഴത്തെ ഈ സെക്ഷൻ. നമ്മളെപ്പോഴും വിട്ടു പോകും, അത്ര ശ്രദ്ധിക്കില്ല ഈ ഏരിയ. സോ ഈ ഏരിയ എപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ നല്ല പ്രോപ്പറായിട്ട് ഇവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് ക്ലീനായി കിട്ടും. ഇനി നമുക്ക് ഡോറിൻ്റെ സൈഡ് ക്ലീൻ ചെയ്യാം. ഷെൽഫൊക്കെ കൂടുതൽ മോശമായിട്ടുണ്ടെങ്കിൽ അത് ഊരിയെടുത്തിട്ട് ക്ലീൻ ചെയ്യുക. എൻ്റെ ഷെൽഫ് അത്ര ഒരു ഇതായിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വൈപ്പ് ചെയ്തേ ഉള്ളൂ. സ്റ്റെയിൻസൊക്കെ നന്നായിട്ട് പോകും നമ്മുടെ DIY സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്താൽ. പിന്നെ വെൻറ്റിലേക്കൊന്നും ഇത് സ്പ്രേ ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഷെൽഫിലാണ് ഞാൻ അച്ചാറും അതേപോലെ സോസും അങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കുന്നത്. അതുകൊണ്ട് അത് നന്നായിട്ട് മോശമായിട്ടുണ്ട്. സ്റ്റെയിൻസൊന്നും അങ്ങനെ തുടച്ചാൽ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ സൊല്യൂഷനിൽ ബ്രഷ് മുക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തപ്പോൾ നല്ല ക്ലീനായി കിട്ടി വൈപ്പ് ചെയ്തിട്ട്. അതേപോലെ തന്നെ ഈ താഴത്തെ ഷെൽഫും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഡോറിൽ ഈ റബ്ബർ സീലിംഗ് ഈ ഒരു ഏരിയ നമ്മളെപ്പോഴും മിസ്സായി പോകും ക്ലീൻ ചെയ്യാനായിട്ട്. അവിടെയും ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ കയറിയിരിക്കും. സോ ഒരു കോട്ടൺ ബഡ് വെച്ച് ക്ലീൻ ചെയ്യാണ് എളുപ്പത്തിൽ നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റും. സോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നന്നായിട്ട് വൈപ്പ് ചെയ്യുക ഡോറിൻ്റെ സൈഡും എല്ലാവിടെയും. ഞാൻ ഷെൽഫ് എല്ലാം കഴുകി തിരിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ സ്ഥലത്ത്. സീലിംഗൊക്കെ കണ്ടില്ല, റബ്ബർ സീലിംഗ് അവിടെ നല്ല നീറ്റായി കിട്ടും കോട്ടൺ ബഡ് യൂസ് ചെയ്താൽ. സോ ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ തീർന്നു. ഇനി നമുക്ക് ഫ്രീസറിൻ്റെ സെക്ഷനിലേക്ക് കിടക്കാം. ഫ്രീസറിൽ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് ക്ലീനിങ് തുടങ്ങുക. ഇതാണ് എൻ്റെ ഫ്രീസർ ഏരിയ. അപ്പോൾ കൂടുതൽ മോശമാണെന്ന് വെച്ചാൽ റിമൂവ് ചെയ്ത് വാഷ് ചെയ്ത് വെക്കാം. എൻ്റെ അത്ര ഒരു മോശമല്ല, അതുകൊണ്ട് ഞാൻ വൈപ്പ് ചെയ്താൽ തന്നെ ക്ലീൻ ആവുന്നുണ്ട്. സോ നമ്മുടെ ആ സൊല്യൂഷൻ വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഈ സൈഡൊക്കെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ ഈ വെൻറ്റ് ഉണ്ടല്ലോ, ഈ വെൻറ്റൊക്കെ നമ്മൾ ഈ ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ കോട്ടൺ ബഡ് വെച്ചോ ക്ലീൻ ചെയ്താൽ നമുക്ക് ഈസിലി ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് ക്ലീൻ ചെയ്ത പോലെ തന്നെ ഫ്രീസറിൻ്റെ ഡോറും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതേപോലെ ഫ്രീസറിൻ്റെ ഷെൽഫുകളും പിന്നെ നമ്മുടെ ഈ സൈഡിൽ വരുന്ന റബ്ബർ സീലിങ്ങും അതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. സോ നമ്മുടെ ഫ്രീസർ നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത പോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഔട്ടർ സർഫേസും ക്ലീൻ ചെയ്യാം. മേൽഭാഗവും രണ്ട് സൈഡും ഹാൻഡിൽസും അതേപോലെ തന്നെ പറ്റുമ്പോൾ ബാക്ക് സൈഡും ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യുക. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.